നമോ ഭഗവതേ വാസുദേവായ. തൽപുത്രനായതും വീരാനുദാവസും തൽപുത്രനം നന്ദിവർദ്ധനൻ എന്നു പേര്. പുത്രൻ സുകേതുപോൽ ദേവരാധനവൻ, പുത്രൻ ബൃഹദ്രഥനെന്നവൻ നന്ദനൻ. തത്തനയൻ മഹാവീര്യൻ സുധൃതി തൽപുത്രനല്ലോ. ദൃഷ്ടഹേതു തൽപുത്രനും തസ്യാ കനിഷ്യൻ മരുവവൻ നന്ദനൻ. തൽസുതനായൊരുവൻ പ്രദീപകൻ പുത്രൻ. കൃതരഥൻ ദേവമീഡൻ തസ്യ പുത്രനാവനുടെ പുത്രൻ വിശ്രുതനും. തസ്യാ മഹാധൃതി തസ്യാ കൃതിരാധൻ തസ്യാത്മജൻ മഹാരോമ മഹീപതി. തൽസുതൻ സ്വർണരോമ ഹ്രസ്വാരോമനാം. തൽസുതൻ സീരദ്വാജനവൻ നന്ദനൻ. ഭൂമിയുഴുതിതും യാഗാർത്ഥമായവൻ. ഭാമിനി സീതയും സീരാഗ്രലപ്തയായി സീരധ്വജാഖ്യനായി വന്നാനവൻ. തഥാ സീരം കരിയെന്നും ഭാഷ ചൊല്ലുന്നിതേ. പുത്രൻ ഗുരുധ്വജൻ തസ്യാധർമ്മധ്വജൻ. പുത്രന വന്നു സുതദ്വയം ജാതമായി. മുന്നംകൃതധ്വജൻ പിന്നെ വിദധ്വജൻ. മുന്നേവനം കേശി കേതുവല്ലോ സുതൻ. കാണ്ടിക്യനല്ലോ വിദധ്വാജനനന്ദനൻ. പാണ്ഡിത്യമേറം കൃതധ്വാജനനന്ദനൻ. നിർമ്മലജ്ഞാനിയായ കാണ്ടിക്യാനേറ്റവും കർമ്മിയായി തങ്ങളിൽ ചേർച്ച ഇല്ലാകയാല്. ജ്യേഷ്ഠനെ പേടിച്ചുപോയി കാണ്ടിക്യനും. ജ്യേഷ്ഠനെന്നുണ്ടായി നന്ദനൻ ഭാനുമാന്. പുത്രൻ ശതദ്യുമ്നനും ശുചിതൻ സുതൻ. പുത്രനാ വന്നു സനധ്വജനാമവൻ. പുത്രനാ വന്നു ഊർധ്വഹേതുവാകും നൃവൻ. പുത്രാനജൻ ഗുരുജിത്തവൻ നന്ദനൻ. പുത്രൻ അരിഷ്ടനേമ്യാഖ്യനവനുടെ. പുത്രൻ ശ്രുതായുസ് സവനം സുപാർശ്വകൻ. പുത്രനാവൻ മകൻ ചിത്രാരഥനവൻ. പുത്രനും ക്ഷേമർത്തിയെന്നു പേരായവൻ. ഹേമരഥനവൻ നന്ദനൻ. തൽസൂതൻ കോമളനാകിയ സത്യരഥനൃപൻ. നല്ലൊരുവൻ ഗുരുനന്ദനൻ തൽസുതൻ. തന്മകൻ കല്യാണശീലൻ അനുഗുപ്തൻ. തസ്യാഗ്നി സംഭവൻ വസ്വാനന്ദാവിതൻ. തൽസുതൻ തസ്യാ പുത്രൻ യുയുധാനനും. പുത്രൻ സുഭാഷണൻ തത്തനയൻ ശ്രുതൻ. പുത്രൻ ജയനവൻ പുത്രൻ വിജയനും. പുത്രൻ ധൃതനവൻ പുത്രൻ ശുനകനും. ഉത്തമൻ വീതഹവ്യാഖ്യനവൻ മകൻ. പുത്രനാവനു ധൃതി ബഹുലാശ്വനാം.
പുത്രനവനും തൽപുത്രനല്ലോ കൃതി. ഇങ്ങനെ മൈഥിലന്മാരാ നൃപതികൾ മംഗലന്മാരായ വിജ്ഞാനശാലികൾ ചൊല്ലുവൻ സോമവംശത്തിൽ നിന്നുണ്ടായ ചൊല്ലുള്ളിലാത്മജമുഖ്യരാജാന്യം അത്രി മഹാമുനി പത്മജാനന്ദനൻ എത്രയും മുഖ്യൻ പിതൃസമനോർക്കിലോ അത്രിതൻ നേത്രത്തിൽ നിന്നാശു ചന്ദ്രനും എത്രയും തേജസ്സ സംഭവിച്ചിടിനാന് നക്ഷത്ര വിപ്രൗഷധീശനായി സോമനെയും തൽക്ഷണം കൽപ്പിച്ചു പത്മസാമുൽഭവൻ അന്നു ലോകങ്ങൾ ജയിച്ചു ശശാങ്കനും നന്നായി രാജസൂയം കഴിച്ചിടിനാൻ വീര്യവിത്താതിമതേന ബൃഹസ്പതി ഭാര്യയാൻ താരയെ കൊണ്ടുപോയാനവൻ ചെന്നു ബൃഹസ്പതി യാചനം ചെയ്തിതു നിന്ദയാ സോമൻ കൊടുക്കായിക കാരണം ഉണ്ടായി വന്ന സുരസങ്കരം പണ്ടേ വണ്ണം രണം കണ്ടതില്ലാരുമേ വൃത്താന്തമിത്തരം കേട്ടു വിരിഞ്ചനും തത്ര ചെന്നാശു സമരം വിലക്കിനാൻ സോമനെ ഭർസിച്ചു കൊണ്ടു ഗുരുവിനും സോമമുഖിയായ ഭാര്യയെ നൽകിനാൻ ഗർഭമുണ്ടായതു കണ്ടു ബൃഹസ്പതി ദുർഭഗേ ഗർഭം ത്യജിക്കുന്നു ചൊല്ലിനാന് അപ്പോഴേ ഗർഭം ത്യജിച്ചിതു താരയും പിൽപ്പാടു ഉജ്ജ്വലിച്ചിടിനാന് അന്യോന്യ ശോഭയെ കണ്ടു ഗുരുവരൻ എന്നുടേ പുത്രനിവനെന്നു ചൊല്ലിനാന് എന്നുടേ പുത്രനിവനെന്നും സോമനും മന്നവൻ തമ്മിൽ വിവാദം മുഴുക്കയാല് താരയോടാശു ചോദിച്ചതെല്ലാവരും ആരുടെ പുത്രനിവനെന്നു കേട്ടവൾ ഒന്നുമേ മിണ്ടാതെ നിന്നിതു ലജ്ഞയോട് അന്നേരം എത്രയും കോപിച്ചു ബാലകൻ തന്നുടെ മാതാവിനോടു ചൊല്ലിടിനാൻ ഒന്നുമേ മിണ്ടാതെ നിൽക്കുന്നതെന്തു നീ ചൊല്ലുക തന്നുടെ ദോഷങ്ങളൊക്കെയും ഇല്ലിതുകൊണ്ടെനിക്കുറ്റമേതും ദൃഢം അന്നേരമാശു പിരിഞ്ചനും താരയേ മന്ദം വിളിച്ചു ചോദിച്ചാൻ മധുരമായി ആരുടെ പുത്രനിവനെന്നത് എന്നോടു നേരെ പറക നീ കുറ്റമില്ലേതുമീ എന്നതു കേട്ടവൾ ചൊന്നാൽ വിരിഞ്ചനോട് ഇന്നിവൻ ചന്ദ്രതനയനെന്നപ്പോഴേയും പുത്രനെ ചന്ദ്രനു നൽകി വിരിഞ്ചനും എത്രയും സൗഖ്യമായി വന്നിതു സോമനും സോമാത്മജൻ തൻ്റെ ബുദ്ധി ദൈർഘ്യം കണ്ടും നാമം ബുധനെന്നു ചൊന്നാൻ വിരിഞ്ചനും സുന്ദരിയാകും ഇളയിൽ പുരുരുവസെന്നൊരു പുത്രൻ ബുധനുളവായിതേയും അന്നവൻ തന്നുടെ വീര സൗന്ദര്യങ്ങൾ
ഇന്ദ്രലോകെ പുകഴുന്നതു കേൾക്കയാൽ കന്ദർപ്പപീഡ പെരുക്കയാൽ ഉർവശി മന്ദമെന്നി ചെന്നു ഭൂപതി സന്നിധൗ മർത്യനും ഭാര്യയായി വന്നിടുകെന്നതും മിത്രവരുണശാപത്തിൻ ബലത്തിനാൽ കാമിച്ചു ചെന്നോരു നേരം പുരുരവസാമോദമോട് ചോദിച്ചു മധുരമായി. അടുത്ത ഭാഗം നാളെ.